ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈനസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അരി അരയ്ക്കാതെ തന്നെ നമുക്ക് അരിപ്പൊടി വെച്ച് എളുപ്പത്തിൽ എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാൻ നോക്കാം. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്തൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് 3 ഏലക്കായ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് 1/2 കപ്പോളം റവ ചേർത്ത് കൊടുക്കാം. ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ ശർക്കര ലായനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടാനുസരണം നമുക്ക് മധുരത്തിൻ്റെ അളവനുസരിച്ച് തയ്യാറാക്കാം. മിക്സിയിലിട്ട് കുറച്ചായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പരുവം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. നമുക്കതിന് വേണ്ടി തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം. ഒരുവിധം ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കെടുക്കാം. ഇതിങ്ങനെ ചേർക്കണമെങ്കിൽ ഇങ്ങനെ ചേർക്കാം. അല്ലാതെ തേങ്ങ തിരുകിയത് വറുത്തിട്ടണമെന്ന് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി ആ വറുത്തെടുത്ത തേങ്ങ നമുക്ക് റെഡിയാക്കി വെച്ചേക്കുന്ന ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചട്ടി ചൂടായി കഴിയുമ്പോൾ അളവനുസരിച്ച് നമുക്ക് ഒഴിച്ച് പൊരിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചെറിയ സൈസ് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും അവർക്കിഷ്ടം. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. വലിയ സൈസാകുമ്പം അവർക്കത്ര താല്പര്യം കാണത്തില്ല. കഴിക്കാനാണെങ്കിലും ഒരെണ്ണം കഴിക്കാൻ പറ്റത്തില്ലെന്നൊക്കെയുള്ള തോന്നലുണ്ടാകും. ഇത് ചെറിയ രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് വെള്ള ശർക്കരയാണ്. അതുകൊണ്ടാണ് വെളുത്ത നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടി വെള്ള ശർക്കര ചേർത്തത്. വെള്ള നെയ്യപ്പം ഇഷ്ടമല്ലാത്തവർക്ക് നമ്മൾ സാധാ ശർക്കര തന്നെ ചേർത്ത് ഇതിൽ യോജിപ്പിക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ ആ തവി കൊണ്ട് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൊങ്ങി വരാൻ സഹായിക്കും. കണ്ടോ, ഇതെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകുന്ന രീതിയിലുള്ളൊരു നെയ്യപ്പമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിലിടുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ അമർത്തുക. പിന്നെ നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാവരും സേഫല്ലേ? സേഫായിരിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.